ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നൊരു കുമാർ ഓഡീസിൻ്റെ ഒരു സ്റ്റീരിയോ ബോർഡാണ്. ഇതിൻ്റെ ഈ ഒരു സെക്ഷൻ വർക്ക് ചെയ്യുന്നില്ല. ഈ സെക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സെക്ഷൻ നിലവിൽ കൊടുക്കുന്ന സ്പീക്കർ ഷോട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെ സപ്ലൈ കൊടുത്ത് കാണിച്ചു തരാം. സ്പീക്കർ ചെയ്യുമ്പോൾ മുകളിൽ നിൽക്കുക. ഇപ്പുറം സൈഡ് ഈ സൈഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സൈഡാണ് പ്രശ്നം. ഷോട്ടിങ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബോർഡിൽ നിന്ന് അയച്ചെടുത്തിട്ട് ട്രാൻസിസ്റ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങേറ്റത്തോടാണ് ഷോട്ടിങ് കാണിച്ചത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഈ ചില ട്രാൻസിസ്റ്റർ റിമൂവ് ചെയ്തു, അത് നിലവിൽ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ട്രാൻസിസ്റ്റർ ഇപ്പോൾ ഇത് പൊട്ടിക്കയറി നിൽക്കുക. അപ്പോൾ ഇത് ഊരിയിട്ട് ഈ കൂട്ടത്തിൽ വേറെ ഏതെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് വേണം ബാക്കി റെഡിയാക്കാൻ. അപ്പോൾ ഇതാദ്യം മൂവി കളയാം. BD 139. ഇത് ഷോട്ടിങ്ങാണ്. ഇത് പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏതെങ്കിലും സൈഡിൽ ഏതെങ്കിലും പോയിട്ടുണ്ടാവും. ചെക്ക് ചെയ്ത് നോക്കണം എന്തായാലും ഷോട്ടിങ് എന്തെങ്കിലും ഉണ്ടോ. അല്ലെ പിന്നെ അടുത്ത് പുതിയ ടൈമത്തേക്ക് ബാക്കി നിന്ന് കത്തും. എന്നിട്ട് ഇത് ഷോട്ടിങ്ങാണ്.
ഇത് ബി ഡി 140 139 140 പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനടുത്ത് 2 കൂടി ഉണ്ട്, അത് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ ഷോട്ടിംഗ് ഒന്നും കാണിക്കുന്നില്ല. എനിക്ക് റെസിസ്റ്റർ ഇപ്പോൾ ഉണ്ട്, അത് ഓപ്പൺ ആയി പോയതാണെന്ന് തോന്നുന്നു. ഇത് നല്ലൊരു ഓപ്പൺ ആയി പോയതാണ്. അപ്പോൾ അതിൻ്റെ നമ്പർ അടിച്ചിട്ട് അതിൻ്റെ വാല്യൂ എത്രയാണ് ചെക്ക് ചെയ്യുന്നു. നൂറ് ഓംസാണ്. 100 ഓംസിന് സാധായിട്ടാലും മതി. ഇപ്പം 101 എന്ന് പറഞ്ഞാൽ നമ്മൾ SMD ചെക്ക് ചെയ്യുമ്പം 100 ഓംസ് കാണിക്കുന്നത്. അപ്പം ഇത് പറഞ്ഞാൽ ഓപ്പൺ ആയി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ബാക്കിയെല്ലാം കത്തി കരിഞ്ഞ് പോയേക്കുന്നത്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഇവിടുത്തെ ട്രാൻസിസ്റ്റർ കണ്ടുവിട്ട് നേരത്തെ ഊരിയെടുത്ത 5200 കൂടെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി ഒന്ന് ഇട്ടിട്ടൊന്ന് ചെക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതിന് സ്പെയറെല്ലാം മാറ്റിയിട്ടു. ഇവിടെ 139 140 ഇവിടെ 100 ഓംസ് റെസിസ്റ്ററും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ടു. ഇനി സോൾഡർ ചെയ്യുന്ന ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഇതേപോലെയുള്ള ബോർഡുകൾ ചെക്ക് ചെയ്യുമ്പോൾ ട്രാൻസ്ഫോർമർ കണക്ട് ചെയ്യുമ്പം സീരിയലായിട്ട് വെച്ച് കണക്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷോർട്ടിംഗ് ഉണ്ടെങ്കിൽ സ്പെയർ ചുമ്മാ കരിഞ്ഞു പോകും. അപ്പം സീരിയലൈറ്റിനാണെങ്കിൽ വേറെ ഷോർട്ടിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബൾബ് കത്തുന്നുള്ളൂ, ഒന്നും പോകുകയില്ല. അപ്പം നിലവിൽ ഇത് പോയെന്ന് ആദ്യം ഓർത്തു. ആ ചെക്ക് ഷോർട്ടിങ് കാണിച്ചു, അത് റിമൂവ് ചെയ്ത് നോക്കിയപ്പോൾ അതിന് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇങ്ങനത്തെ ഇത് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്നതുകൊണ്ട് അതിന് മുൻവശം കാണാൻ പറ്റുന്നില്ലായിരുന്നു കത്തിയിട്ടുണ്ടോ ഇല്ലെന്ന്. അപ്പം ഇതിരണ്ടെണ്ണം പോയിട്ടുണ്ട്, അത് മാറ്റി. റെസിസ്റ്റർ ഇവിടെ SMD 100 ഓംസ് കിടന്നു, അത് മാറ്റിയിട്ട് അത് ഓപ്പൺ ആയി പോയായിരുന്നു. അപ്പം സാധാ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ബോർഡൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഹീറ്റ്സിങ് ഒന്ന് ക്ലീൻ ചെയ്ത് നല്ലതായിട്ട് ഹീറ്റ്സിങ് കോമ്പൗണ്ട് വെച്ചിട്ടൊന്ന് സീറ്റ് ചെയ്യാം. ട്രാൻസിസ്റ്റർ എല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. മൈക്ക ഷീറ്റും കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്തു. അപ്പം ഹീറ്റ്സിങ് കോമ്പൗണ്ട് നന്നായിട്ട് വെച്ച് കൊടുക്കും. ഒന്നാമത് ഈ ബോർഡ് നല്ലതായിട്ട് ഹീറ്റാകുന്ന സൈസാണ്. അപ്പം ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇല്ലെങ്കിൽ പെട്ടെന്ന് പടമാവും.
ബോർഡ് വെച്ച് മുറുക്കി സെറ്റാക്കിയിട്ടുണ്ട്. വേറെ ഷോർട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല, സോൾട്ട് കേൾക്കുന്നത് വേറെ പ്രശ്നമൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം സപ്ലൈ കൊടുത്ത് ഓണാക്കാൻ വേണ്ടി. അപ്പോൾ നിലവിലിപ്പം ഈ 2 ട്രാൻസിസ്റ്ററും ഈ റെസിസ്റ്ററും പോയിട്ടുണ്ടായിരുന്നു, അത് മാറ്റിയിട്ടു. അപ്പോൾ എന്തായാലും ഈ സ്റ്റേജ് വർക്ക് ചെയ്യുന്നുണ്ടോ സപ്ലൈ കൊടുത്ത് ചെക്ക് ചെയ്യുന്നു. ബോർഡ് നിലവിൽ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ 2 ട്രാൻസിസ്റ്ററും ഈ റെസിസ്റ്ററും പോയതേ ഉള്ളൂ. ബോഡി ഇപ്പോൾ ഓക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, താങ്ക് യു.